റോഷിബാൽ, തിരുവനന്തപുരം ജില്ലയിൽ റെഡ് അലർട്ട് ആണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ മഴകളും അതുപോലെ തന്നെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ? തിരുവനന്തപുരത്ത് റെഡ് അലർട്ട് ഉണ്ട്. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി മഴ പിൻവാങ്ങിയെങ്കിലും ഇന്ന് പുലർച്ചയോടെ മലയോര മേഖലകളിൽ വീണ്ടും മഴ തുടരുന്നതായാണ് വിവരം. നഗരപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട മഴയുണ്ട്. ഇന്നലെ കടലോരത്ത് വലിയ രീതിയിൽ കടൽ പ്രക്ഷുബ്ധമാണ്, വലിയ രീതിയിൽ കടൽക്ഷോഭം ഉണ്ടായി തിരുവനന്തപുരത്തിന്റെ തീരമേഖലയിൽ. ഏതായാലും 55 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇന്നലെ തന്നെ കാലാവസ്ഥാ വിഭാഗം നൽകിയിരുന്നു. അതിനൊപ്പം ഇന്ന് സംസ്ഥാന വ്യാപകമായി മഴ, അതിശക്തമായ മഴ ഉണ്ടാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിലുള്ളത്. അത് കണക്കാക്കി തന്നെ സംസ്ഥാനത്തെമ്പാടും ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശം ഇന്നലെ തന്നെ ദുരന്ത നിവാരണ വിഭാഗം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും റവന്യൂ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ ഒരുമിച്ച് ഈ രക്ഷാപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മുന്നൊരുക്കങ്ങൾ ഏകോപിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ജില്ലാ കലക്ടർമാരുടെ യോഗം വിളിച്ചു ചേർത്താണ് ഈ മുന്നറിയിപ്പ്, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. കളക്ടറേറ്റിൽ കൺട്രോൾ റൂം തുടങ്ങിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസിലും കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ നിന്നാണ് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന്റെ ഓഫീസിൽ അപ്പോഴുള്ള IMD മുന്നറിയിപ്പുകൾ വിലയിരുത്തി ഓരോ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഓരോ നിമിഷത്തിലുള്ള മുന്നറിയിപ്പുകൾ വിലയിരുത്തുന്നുണ്ട്. 7 മണിക്കാണ് ഒടുവിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് വന്നത്. ആ മുന്നറിയിപ്പിൽ 55 കിലോമീറ്റർ വേഗതയുള്ള കാറ്റും മോശം കാലാവസ്ഥയും സംസ്ഥാനത്തുണ്ടാകും. ഒപ്പം സംസ്ഥാന വ്യാപകമായി അതിശക്തമായ മഴ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസങ്ങളിൽ, ഏതാണ്ട് അടുത്ത 4 ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള ശക്തമായ മഴ തുടരാനുള്ള സാധ്യത. അതിനൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ കേന്ദ്ര ജല കമ്മീഷൻ പുറത്തുവിടുന്നുണ്ട്. കോട്ടയം മേഖലയിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പാണ് കേന്ദ്ര ജല കമ്മീഷൻ നൽകുന്നത്. നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് ഈ അവിടെ മിക്ക നദികളിലും ജലം നിറഞ്ഞു കവിയുന്ന സാഹചര്യമുണ്ട്. അവിടെ മിന്നൽ പ്രളയം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ കേന്ദ്ര ജല കമ്മീഷൻ നൽകുന്ന മുന്നറിയിപ്പ്. ഒപ്പം നിലവിൽ വലിയ ഡാമുകളിൽ ഭീഷണി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. അതും കേന്ദ്ര ജല കമ്മീഷൻ തന്നെയാണ് അത്തരത്തിൽ ഒരു വിലയിരുത്തൽ നടത്തിയത്. പക്ഷേ ചെറിയ ഡാമുകളിൽ വെള്ളം ക്രമാതീതമായി ഉയരുന്നുണ്ട്. അത് അതിനനുസരിച്ച് അളവിനനുസരിച്ച് തുറന്നുവിടാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് കേന്ദ്ര ജല കമ്മീഷൻ. ഏതായാലും നിലവിലുള്ള സ്ഥിതിഗതികൾ ദുരന്ത നിവാരണ വകുപ്പ് ഒപ്പം റവന്യൂ വകുപ്പ് ഉൾപ്പെടെ വിലയിരുത്തുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ അതാത് ജില്ലാ ഭരണകൂടങ്ങൾക്ക് നൽകുന്നുണ്ട്. ഏതായാലും സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്കോ അതിന്റെ മുന്നൊരുക്കങ്ങൾക്കോ തടസ്സമാകില്ല എന്ന് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും സജ്ജരാകണം എന്ന നിർദ്ദേശമാണ് പ്രധാനമായും സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. കാരണം തുടർച്ചയായി 4 ദിവസം മഴ പെയ്താൽ ഉണ്ടായേക്കാവുന്ന ആശങ്ക, കാരണം 2 തവണ കേരളം പ്രളയം നേരിട്ടതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രളയ സാധ്യത മുന്നറിയിപ്പ് വന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സജ്ജരായി നിൽക്കാനുള്ള ഒരു നിർദ്ദേശം സർക്കാർ നൽകുന്നത്. ഏതായാലും തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ ഇപ്പോഴും മഴയുണ്ട്. അതിശക്തമായ മഴയല്ല, എങ്കിൽ പോലും മഴ തുടരുന്നു. മലയോര മേഖലകളിൽ കഴിഞ്ഞ പകൽ ഉണ്ടായ അത്ര ശക്തമായ മഴ ഇപ്പോഴില്ല. പ്രത്യേകിച്ച് വിദുര ഉൾപ്പെടെയുള്ള മേഖലകളിൽ മഴയുടെ തോത് കുറഞ്ഞു, എങ്കിൽ പോലും ഇപ്പോഴും മഴ ഭീഷണി തുടരുന്നു. കാരണം മേഘാവൃതമായ ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. കടലോരത്ത് വലിയ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കാരണം ഇന്നലെ രാത്രി അതിരൂക്ഷമായ കടൽക്ഷോഭമാണ് തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശങ്ങൾ അഭിമുഖീകരിച്ചത്. ഏതായാലും ഇനി 10 മണിക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് വരിക. നിലവിൽ മഴ തുടരും, ശക്തമായ മഴ തുടരും. ഇന്നലെ പറഞ്ഞതുപോലെ ഇനി തെക്കൻ മേഖലകളിലേതിന് സമാനമായി വടക്കൻ മേഖലകളിലും മഴ ഉണ്ടാകുമെന്നാണ് ഒടുവിൽ വന്ന മുന്നറിയിപ്പ് നൽകുന്ന സൂചന. വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് റോഷിബാലാണ് വിവരങ്ങൾ നൽകിയത്. തീരപ്രദേശങ്ങളിലും മലയോര മേഖലകളിലും അതിശക്തമായ മഴയുണ്ടെന്നും ആണ് ഇപ്പോൾ റോഷിബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് യോഗം ചേർന്ന് മുൻകരുതലുകൾ സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലും നടക്കുന്നത്.